ഹായ്, എൻ്റെ പേര് സ്കൂബി. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കയ്യിൽ രണ്ട് ചോദ്യങ്ങളുണ്ട്. ആ രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം എനിക്ക് കുറച്ച് പേരിൽ നിന്ന് അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ നമുക്ക് ചോദിച്ചിട്ട് കാണാം. കാര്യങ്ങൾ ചോദിച്ചേക്കാം. ഈ അടുത്തൊരു ആത്മഹത്യയാണ്, ഒന്നല്ല രണ്ടു തവണ നടന്നു സ്ത്രീധനത്തിൻ്റെ പേരിലേക്ക്. അപ്പോൾ അതറിഞ്ഞപ്പോൾ എന്തെങ്കിലും തീരുമാനം എടുത്തു? തീരുമാനം എടുത്തത് എന്നെ കെട്ടാൻ വരുന്നയാൾ അങ്ങനത്തെ ആളായിരിക്കരുതെന്നും, ഇപ്പോൾ എൻ്റെ മാതാപിതാക്കളുണ്ടല്ലോ, അവരും ഇപ്പം ഞാൻ എന്ത് വിഷയം വന്നാലും അവരടുത്ത് തുറന്നു പറയണമെന്ന്. ഇപ്പോൾ ഞാൻ ഇപ്പം കല്യാണം കഴിച്ച് എൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ പോകുമ്പോൾ അവിടെ എന്തെങ്കിലും പീഡനം എനിക്ക് നടന്ന, ഞാൻ ഈ സ്ത്രീധനത്തിൻ്റെ പേരിൽ എന്തെങ്കിലും നടന്ന, ഞാൻ തിരിച്ച് പ്രതികരിക്കും. പ്രതികരിക്കാതെ ആത്മഹത്യ ചെയ്യാനൊന്നും എന്നെ കിട്ടില്ല. പ്രതികരിച്ചില്ലെങ്കിൽ നമ്മളെ പോലുള്ള കുറച്ച് പേരെങ്കിലും അറിയിക്കും. കേട്ടോ, ആരുടെ പറയാതിരിക്കരുത്. എന്നുവെച്ചാൽ എന്തൊക്കെ വെച്ചാൽ അത് പറയാം. നിങ്ങളെ വേണമെന്നുള്ള കുറേ പേരുണ്ട്, അത് ആലോചിക്കുക. ഓക്കെ, ശരി. അറിഞ്ഞല്ലോ, അറിഞ്ഞാണല്ലോ. അപ്പൊ അത് അറിഞ്ഞ സമയത്ത് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ മനസ്സിൽ? അല്ലെങ്കിൽ ആരെങ്കിലും ഉപദേശിക്കണോന്ന് എന്തെങ്കിലും കാര്യം വിചാരിച്ചു? പിന്നെ നമുക്കറിയാവുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്കറിയാവുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, കൊച്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ വീട്ടിൽ കല്യാണാലോചന വരുമ്പോൾ സ്ത്രീ എന്ത് കൊടുക്കും എന്ന് ചോദിക്കുന്നവരാണെങ്കിൽ പിന്നെ ആ വഴിക്ക് പോവേ വേണ്ടെന്ന്. അതിപ്പോഴുള്ള പെൺകുട്ടികൾ അങ്ങനെയാണ്, അങ്ങനെ ആ വഴിക്ക് പോകത്തില്ല. പിന്നെ എനിക്കൊരു മോളുണ്ട്, ആ കൊച്ചിൻ്റെ കാര്യത്തിലും ഞാൻ ഇങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് രണ്ടു മൂന്ന് ആത്മഹത്യ കടന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഇതുപോലുള്ള സിറ്റുവേഷനൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അടുത്ത് പറയാൻ എന്തെങ്കിലും ഉപദേശം ഉണ്ടോ അവരടുത്ത് കൊടുക്കാൻ? ഉപദേശം നമുക്ക് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് പിരിയുക. പിന്നെ വീട്ടുകാരെ പിന്തുണ, അല്ലാതെ ചത്തിട്ട് എന്തോന്ന് തരാം. അവരൊക്കെ വേറെ പോയ പെണ്ണ് കിട്ടൂലേ? വീട്ടുകാരെ പിന്തുണ ഉണ്ടെങ്കിലേ മക്കള് തിരിച്ചു വരുവാണ്, അല്ലെങ്കിൽ വീട്ടുകാർ കെട്ടിച്ചപ്പോഴേ കളഞ്ഞ് നടകളി എന്നൊക്കെ ആയ മക്കള് വരൂല. ഞങ്ങളെ ആ സ്റ്റേജ് അനുഭവിച്ചു, മക്കളും അതേ സ്റ്റേജിലാണ്, ഞങ്ങളെ മക്കളും അതേ സ്റ്റേജിലായിരുന്നു. ഞങ്ങളുടെ മക്കളും ഇപ്പൊ അവരെ സ്വന്തം ജീവനും കൊണ്ട് അവരും സ്വന്തം വീട്ടിൽ വന്നു. ഉള്ള കാര്യം പറയാലോ, ഒരു നാണക്കേട് കുടിക്കാം. എല്ലാരും ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നവര് തന്നെയാണ്. അപ്പൊ നമുക്ക് ഇനി അടുത്ത ആളെ തിരക്ക് പോവാം. പറയാനുള്ളത് ആള് കുറച്ച്, ഇപ്പോഴത്തെ രോഗം വളർന്നു കൊടുക്കുന്ന സാഹചര്യത്തിൽ ആള് കുറച്ച് 10-25 പേരെ വെച്ച് ചെറിയ രീതിയിൽ കല്യാണം കഴിച്ചിട്ട് സ്ത്രീധനം, സ്ത്രീധനത്തിന് പകരം എന്തെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ ഒരു സംഭാവന ആയിട്ട് ഒരു വീടോ ഒരു ജീവിക്കാനുള്ള ഒരു തൊഴിലോ എന്തെങ്കിലും കരസ്ഥമായി കൊടുക്കുക. അതാണ് അല്ലാതെ കെട്ടണ ചെറുക്കനെ കളിക്കാനും ജാളിയിലേക്ക് പണത്താനും വേണ്ടി ഒന്നും കൊടുക്കണ കാര്യമില്ല, കൊടുക്കേണ്ട കാര്യമില്ല. ഓക്കെ, ശരി. ബഷീർ എന്ന് പറഞ്ഞ മാമൻ പറഞ്ഞു കേട്ടല്ലോ. നമുക്കിനി അടുത്ത ആരുടെങ്കിലും ഒക്കെ ചോദിച്ചോ. ആ വാർത്ത അറിഞ്ഞപ്പോ മനസ്സിൽ എന്തെങ്കിലും തീരുമാനം എടുത്തു? ആരുടെങ്കിലും എന്തെങ്കിലും പറയണമെന്നോ? ആ തീരുമാനങ്ങൾ ഇങ്ങനെയുള്ള ക്രൂരതകളൊന്നും കൂട്ടി നിൽക്കാൻ പറ്റുന്നതല്ല. എന്തെങ്കിലും തീരുമാനം എടുത്തോ മനസ്സിൽ? അതായത് മനസ്സിൽ തീരുമാനങ്ങളല്ല, വീട്ടിലുള്ള പെൺകുട്ടികളെ ഓരോരോ തീരുമാനങ്ങൾ എടുക്കുന്നുണ്ട്. അവരെന്തോ പറഞ്ഞേ, മോൾ എന്തോ പറഞ്ഞേ? മോള് പറയുന്നത് ഇങ്ങനെ അസ്ത്രീധനം കൊടുത്തുന്ന ഒരു കല്യാണം വേണ്ട എന്നുള്ളതാണ്. നല്ല നല്ലൊരു കാര്യം, ഞാൻ തിരക്കി എന്ന് പറഞ്ഞേ കേട്ടോ ഒരാള്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ്. അത് എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ അതാണ് തീരുമാനം. ആരുടെങ്കിലും എന്തെങ്കിലും ഉപദേശിക്കാണ്ടോ? മോളെ പ്രായമുള്ള മക്കളെടുത്തോ മോളെടുത്തോ? മക്കളെടുത്തല്ല, ഈ പിന്നെ ഇങ്ങനെയുള്ള മാതാപിതാക്കളെടുത്തേ ഈ പെൺകുട്ടികളെ കല്യാണം കഴിച്ചു കൊണ്ടുപോകുന്നത് പെമ്മക്കളെ പറഞ്ഞ് മനസ്സിലാക്കുന്ന പോലെ ആൺകുട്ടികളെയും പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം. അതാണ് പറയാനുള്ളത്. മൃഗങ്ങളെ പോലെ കൊന്നു കളയാതെ മനുഷ്യ ജീവനാണെന്നുള്ള വില കൊടുക്കണം അവർക്ക്. ഓക്കെ, ശരി. ആത്മഹത്യ ഒരുപാടെണ്ണം, രണ്ട് മൂന്നെണ്ണം നടന്നു ഈ അടുത്ത് ഇപ്പോ 3 ദിവസങ്ങളിലായിട്ട്. അപ്പോ അങ്ങനെ നടന്നപ്പോ ഇനി ഇങ്ങനെ ഒരു ആത്മഹത്യ വരാതിരിക്കാൻ വേണ്ടി ചേട്ടന് പരിചയമുള്ള, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും പെൺകുട്ടികൾക്കോ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ എന്തെങ്കിലും ഉപദേശം കൊടുക്കാൻ? ഉപദേശം ഒന്നേ ഉള്ളു, ഒരു പയ്യനെ നോക്ക്, നമ്മളൊരു ഇപ്പം എനിക്ക് തന്നെ ഒരു മോളുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അയക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നത് പയ്യൻ്റെ കുടുംബമല്ല, കുടുംബം എങ്ങനെ അല്ലെങ്കിൽ അവൻ്റെ സാമ്പത്തികം എങ്ങനെയാണെന്നല്ല ചിന്തിക്കുന്നത്, ആ പയ്യൻ്റെ ജീവിത ശൈലി എങ്ങനെ അതാണ് ഞാൻ ചിന്തിക്കുന്നത്. ഏത് പയ്യനായിരുന്നാലും അവൻ ജീവിച്ചു വന്ന സാഹചര്യം ശൈലി അതാണ് മെയിനായിട്ടുള്ളത്. ഓക്കെ, അതാണ് അവരോടൊക്കെ പറയാറ്. അതുകൊണ്ട് അത് നോക്കിയേ ചെയ്യാവൂ.
എന്തായിരുന്നാലും നമ്മളെ ഒന്നാലോചിക്കാനുള്ളത് ഇപ്പോഴത്തെ പയ്യന്മാരെ കൂടുതൽ ആർഭാടത്തിന്റെ പുറകെ നടക്കുന്നതാണ്. കാര്യം അധ്വാനിക്കാനൊരു മനസ്സ് അതുള്ളവൻ മാത്രമേ ജീവിക്കത്തുള്ളൂ. അത് ഏത് രീതിയിലായിരുന്നാലും അധ്വാനിക്കാനൊരു മനസ്സ് അതുള്ളവനെ ജീവിക്കത്തുള്ളൂ. ഓക്കെ ശരി ചേട്ടാ, ഇപ്പൊ ചേട്ടൻ പറഞ്ഞ എല്ലാവർക്കും മനസ്സിലായി. നമുക്ക് അടുത്ത ആളോട് ചോദിച്ചോളാം. ഇപ്പൊ ഈ അടുത്ത് രണ്ടുമൂന്ന് ആത്മഹത്യകളൊക്കെ നടന്നല്ലോ, ഇപ്പോ മാമനെ അറിയാന്നുള്ള ആരെങ്കിലും ഇപ്പൊ ഇതുപോലൊരു അവസ്ഥ ഇങ്ങനെ അഭിമുഖീകരിക്കുകയാണെങ്കിൽ അവരടുത്ത് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്? ഒരിക്കലും ആത്മഹത്യ ഒരു പരിഹാരമാണ്. അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവില്ല. അവരുടെ രക്ഷകർത്താക്കൾ എന്ന് പറയുന്ന മാതാപിതാക്കളുണ്ട്, അവരുടെ മുമ്പിലേക്ക് പോകുക. അല്ലാതെ ഇങ്ങനെയുള്ള ഒരു എടുത്ത ചാട്ടത്തിന് ഒരിക്കലും നല്ലതല്ല. കാരണം ഒരു മക്കൾ എന്ന് പറയപ്പെടുത്തേക്കും നമ്മൾ അത്രത്തോളം മാതാപിതാക്കളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നതാണ്. അവരെത്ര കിടപ്പിലായി പോരുന്നാലും ആ മക്കളെ എന്നുള്ള ചിന്തയിലാണ് ജീവിക്കപ്പെടുന്നത്. ഒരിക്കലും അതിനോട് ആത്മഹത്യ ഒരിക്കലും പരിഹാരമല്ല. അതാണ് അവരോട് കൊടുക്കാനുള്ള ഉപദേശം. തീർച്ചയായും ഒരു പെൺകുട്ടികളും ഒരു മക്കളും ഒരു കാലത്തും അങ്ങനെ ഒരു ആത്മഹത്യക്കായിട്ട് ശ്രമിക്കരുത്. ആരും തന്നെ ശ്രമിക്കരുത്. എല്ലാത്തിനും പരിഹാരം മാതാപിതാക്കളുണ്ട്. മാതാപിതാക്കളുമായിട്ട് സംസാരിക്കുക, അവരുമായി ആത്മഹത്യയിലൊക്കെ. ഇനി ഇങ്ങനെ ആത്മഹത്യ വരാതിരിക്കാനൊക്കെ ഈ ഇത് വീഡിയോ കാണുന്ന നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ആരുടെങ്കിലും ഒക്കെ എന്തെങ്കിലും ഉപദേശം കൊടുക്കാനുണ്ടോ? അത് വീഡിയോ കണ്ടപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ? എപ്പോഴും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അത് വീട്ടിൽ അവിടെ തുറന്ന് അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ്റെ അടുത്ത് തുടർന്ന് തുറന്നു പറയണം. പിന്നെ റിയാസ് എന്ന് പറയുമ്പോൾ മകൻ്റെ എന്താ വെച്ചാൽ ഇപ്പം കല്യാണം കഴിക്കാൻ പോകുന്ന പയ്യൻ്റെ സ്വഭാവം തിരക്കുന്ന കൂട്ടത്തിൽ അവരുടെ കുടുംബത്തിലെ അമ്മയുടെയോ അവരുടെ അതായത് പയ്യൻ്റെ അമ്മയുടെയൊക്കെ സ്വഭാവം ഒന്ന് തിരക്കണം. എന്നിട്ട് കെട്ടി കൊടുക്കണാണ് കൂടുതൽ നല്ലത്, എൻ്റെ ഒരു അഭിപ്രായം. അതാണ് അഭിപ്രായം. ഓക്കെ, അപ്പോൾ ശരി ശരി. ഈ അടുത്ത സമയത്ത് രണ്ടു മൂന്ന് ആത്മഹത്യകളൊക്കെ കാണുന്നു, അറിഞ്ഞായിരിക്കും. അതൊക്കെ വിവരം കിട്ടും, ഒരു പട്ടിക്കുണ്ടായത് മനുഷ്യനുണ്ടായെന്ന് പറയാൻ പറ്റത്തില്ല. ഓക്കെ ഓക്കെ, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോഴേ ഒരു കാര്യം ചോദിക്കട്ടെ, അത് അറിഞ്ഞപ്പോൾ മാമ എന്തെങ്കിലും തീരുമാനം മനസ്സിലെടുത്തിട്ടുണ്ടോ? മനസ്സിലെടുക്കാൻ തോന്നി ഇവനക്കൊലുള്ളവരെയൊന്നും ഭൂമിയിൽ വെച്ചേക്കരുത്. ജയിലിടയല്ല, ജയിലിലിട്ട് ചാപ്പാട് കൊടുക്കുകയല്ല ഇയാളുള്ളത്. അവനെയൊക്കെ അപ്പോഴേ ജീവപര്യന്തം ശിക്ഷിച്ച് കൊല്ലണം വേണം. അങ്ങനെ വിചാരിച്ചു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറൊന്നും വിചാരിച്ചു. വേണ്ടപ്പെട്ട ആൾക്കാരടുത്ത് എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ? മക്കൾക്കോ മക്കളുടെ പ്രായമുള്ള പെൺമക്കളെ എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ? പെൺമക്കളോട് പറയുമ്പോഴത്തേക്ക് ഈ മാതാപിതാക്കളെന്ന് പറയുമ്പോഴത്തേക്ക് സാമ്പത്തികം നോക്കി കല്യാണം കഴിച്ച് അയക്കരുത്. അയക്കരുത് പെൺമക്കളെ. പെൺമക്കളെ അതാണ് പറയാം, അതാണ് പറയാനുള്ളത്. ഓക്കെ ശരിയാണ്. മകളെ കെട്ടിക്കുമ്പോ സ്ത്രീധനം കൊടുക്കില്ലെന്ന് തീരുമാനിച്ചു. ഓക്കെ ഓക്കെ ശരിയാവും. ഇപ്പൊ ഈ അടുത്ത സമയത്ത് രണ്ടുമൂന്ന് ആത്മഹത്യകൾ നടന്നു, അതിനെ പറ്റി അറിഞ്ഞിട്ടുണ്ടോ? ആത്മഹത്യയെ കുറിച്ച് പറയുമ്പോൾ അത് ഏറ്റവും പൈശാചികവും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണത്. നമ്മൾ ഇതൊക്കെ പറയുന്നെങ്കിലും സംരക്ഷിക്കേണ്ട സ്ത്രീകളെ സംരക്ഷിക്കേണ്ട ചുമതല ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങളുടെ കടമയാണ്. സ്ത്രീധനം ഇതിൻ്റെ ഒരു പ്രശ്നമാക്കി ആൾക്കാരെ കൊല്ല ചെയ്യുന്നതിനോട് ഇത് അറിഞ്ഞപ്പോൾ എന്തെങ്കിലും തീരുമാനം എടുത്തിട്ടുണ്ടോ? തീരുമാനം എടുത്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ മകളെ കെട്ടിക്കണേ എനിക്ക് സ്ത്രീധനം കൊടുക്കാതെ കെട്ടിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് സമൂഹത്തിൽ നടക്കൂല. ഓക്കെ ഓക്കെ ശരിയോ. ആത്മഹത്യകളടന്നു അറിഞ്ഞോ? അത് അറിഞ്ഞ സമയത്ത് എന്തെങ്കിലും മനസ്സിൽ തീരുമാനിക്കുക, ആലോചിക്കുക, എന്തെങ്കിലും ചെയ്തോ? മക്കളടുത്ത് എന്തെങ്കിലും ഉപദേശം കൊടുക്കണമെന്നോ അങ്ങനെ എന്തെങ്കിലും വിചാരിച്ചോ? അങ്ങനെ പ്രത്യേകിച്ച് തീരുമാനമൊന്നും എടുത്തിട്ടില്ല. അല്ല, നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും അവിടെ ചെന്ന് അവരനുഭവിക്കുന്നല്ലോ. നല്ലതുപോലെ നല്ലതുപോലെ കഴിയട്ടെന്ന് പറഞ്ഞല്ലേ കെട്ടിച്ചൊക്കെ വിടുന്നു, ഇല്ലാത്തതൊക്കെ ഉണ്ടായി കെട്ടിച്ചൊക്കെ വിടുന്നു. പക്ഷെ അവിടെ ചെല്ലുമ്പോഴാണ് ഭർത്തൃഗ്രഹത്തിലാണ് ഇതൊക്കെ ഉണ്ടാവുന്നത്. ശരിയാണ്. ശരി. പിന്നെ ഒരു ചോദ്യം പറയാം, ഈ അടുത്ത സമയത്ത് കുറെ ആത്മഹത്യ നടന്നു അറിഞ്ഞോ, സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ. അപ്പോ അത് അറിഞ്ഞ സമയത്ത് എന്തെങ്കിലും തീരുമാനം എടുക്കുക, എന്തെങ്കിലും ചെയ്തു, ആരെങ്കിലും ഉപദേശിക്കാൻ എന്തെങ്കിലും വിചാരിച്ചു മനസ്സിലെ? അത് കേരളത്തിന്റെ ഒരു ശാപമാണ്. എത്രത്തോളം സ്ത്രീകൾക്ക് പൈസ കൊടുക്കാൻ പറ്റുമോ, കാർ കൊടുക്കാൻ പറ്റുമോ എന്നുള്ള ഒരു പരിപാടി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് നിർത്തലാക്കുക. സ്ത്രീക്ക് കഴിവുണ്ട്, അവർക്ക് ജീവിക്കാനുള്ള കഴിവുണ്ട്, അവരെല്ലാ മേഖലയിലും മേളിൽ എത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അത് തന്നെയാണ് കഴിവ്. അപ്പൊ നമുക്കറിയാന്നുള്ള, ഞാൻ ബിസിനസ് മാനാണ്, നമുക്കറിയാന്നുള്ള ബിസിനസ് മാനിൽ എത്രയോ സ്ത്രീകൾ ചെയ്യുന്നുണ്ട്, മാന്യമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീനെ കൊടുക്കുന്ന ഏറ്റവും വലിയ തെറ്റാണ്. തെറ്റാണ്. ഓക്കെ, എത്രയാണ്? ശരി.
കൂടുതലായിട്ട് എന്തെങ്കിലും പറയാം. ശരിയോ? ഈ അടുത്ത സമയത്ത് നടന്ന ഈ ആത്മഹത്യയെ കുറിച്ച് അറിഞ്ഞല്ലോ, അപ്പോഴെന്തെങ്കിലും തീരുമാനം എടുക്കുക, ആരടുത്തെങ്കിലും എന്തെങ്കിലും പറയുകയും ചെയ്തു? ആരാണ്? ഞാനാ. നമ്മളിപ്പോ ഈ കൊറോണ ടൈമിൽ ആരുടെ പറയുന്നത് തീരുമാനം എടുക്കാൻ എന്ന് പറയാൻ, ഞാൻ എനിക്കൊരു മോളാണുള്ളത്. അതായത് ഞാൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്, സ്ത്രീധനം ചോദിച്ചു വരുന്ന ഒരു പുരുഷനും എൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ ഞാൻ തയ്യാറല്ല. തീരുമാനിച്ചതാണ്, 100%. ഞാൻ സ്ത്രീധനം വാങ്ങിക്കാതെയാണ് ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ളത്. ഞാൻ ഒരു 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 പൊന്നോ ഒരു ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല. മോളാണോ? പേരെങ്ങനെയാ? കൃഷ്ണപ്രിയ. എന്തെങ്കിലും തീരുമാനം എടുക്കും? ഒരു തീരുമാനം എടുത്തില്ല. സ്ത്രീധനം കൊടുത്ത് തന്നെ കെട്ടുമെന്ന് തന്നെ തീരുമാനിച്ചോ? അല്ല, സ്ത്രീധനം കൊടുക്കാതെ കെട്ടുമെന്നാലും എല്ലാം തീരുമാനിച്ചോ? ഒന്നും തീരുമാനിച്ചില്ല. സമയമായിട്ടില്ല, തീരുമാനിച്ചിട്ടേ ഇല്ല. മാമ എല്ലാം തീരുമാനിച്ചിട്ടുണ്ടോ? ഇല്ല. മാമെന്തേ എന്തെങ്കിലും തീരുമാനിച്ചോ? സ്ത്രീധനം കൊടുക്കാതെ കൊണ്ടുപോകുന്നവരൊക്കെ കൊടുക്കുന്നുള്ളു. കൊടുക്കുന്നുള്ളൂ. വരെ തീരുമാനം എടുത്തു എല്ലാ മക്കളെയും കെട്ടിച്ചു. എന്നിട്ട് മാമ വേല ചെയ്ത് കൊടുക്കണമാരൊക്കെ കൊടുക്കാം. അല്ലാതെ മുമ്പേ ഒന്നും കൊടുത്തില്ല. ഞാൻ ഒരു ഉപദേശം തരാം. സ്ത്രീധനം കൊടുക്കാതെ കെട്ടാൻ പറ്റുമെന്ന് വെച്ചിട്ട് അങ്ങനെ ഒരു തീരുമാനം എടുക്കും. നമ്മള് എത്ര വയസ്സായി? 17. സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനുള്ള പ്രായമാണ്. ഇങ്ങനെ നല്ല നല്ല തീരുമാനം അല്ലേ മമ്മി? ഒരിക്കലും നമ്മളെ ലൈഫാണ് അറിയാലോ. അതേനോ, ഈ അതിനുശേഷം എത്ര പേര് മരിച്ചതായിട്ട്, അല്ലെങ്കിൽ ഇതൊന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ശരിയോ കാര്യം വെച്ചോ, ഈ അടുത്ത സമയത്ത് രണ്ടു മൂന്ന് ആത്മഹത്യകൾ നടന്നു അറിഞ്ഞല്ലോ. അതറിഞ്ഞ സമയത്ത് എന്തെങ്കിലും തീരുമാനം മനസ്സിലെടുത്തിട്ടുണ്ടോ? സ്ത്രീധനം നിരോധിക്കണമെന്നുള്ള ഒരു തീരുമാനം മനസ്സിലുണ്ട്. മനസ്സിലുണ്ട്. എന്തെങ്കിലും മക്കളെ സ്ത്രീധനം കൊടുക്കാതെ കെട്ടിച്ചുവിടുന്നതെല്ലാം തീരുമാനം എടുത്തോ? അത് തന്നെയാണ്. അത്രയും നല്ലത്. ഓക്കെ, പിന്നെ ശരി. മക്കളെ കൂടെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, സ്ത്രീധനം ചോദിക്കാതെ കെട്ടാൻ നോക്കുക. ഓക്കെ ശരി. പെമ്പിള്ളരെ മാതാപിതാക്കളെ അതാണ്. ഓക്കെ ശരി എന്നാ. അല്ല, ഇത് അറിഞ്ഞ സമയത്ത് സ്ത്രീ യുവമാര് പെമ്പിള്ളരെ കെട്ടിട്ട് കല്യാണം അതിന് പൈസ ഉണ്ടാക്കാൻ നടക്കണം എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതന്നെയാണ്. അവർക്ക് വല്ല ജോലി ചെയ്തൂടെ പോയി? അതല്ലേ, സ്ത്രീധനം കൊണ്ട് ജീവിക്കുന്ന. നിങ്ങൾക്ക് വല്ലതും പറയാനുണ്ടോ? പിന്നെ അതറിഞ്ഞപ്പോ എന്തെങ്കിലും തീരുമാനം എടുത്തോ? ഞാനോ? ഞാൻ സ്ത്രീധനം മേടിക്കാതെ പെണ്ണെട്ടാ പോണം. പെണ്ണെട്ടാന്ന് തീരുമാനിച്ച്? പെണ്ണെ കെട്ടൂലാന്നല്ല, പിന്നെ സ്ത്രീധനം മേടിക്കാതെ പെണ്ണെട്ടാ. അതെ, സ്ത്രീധനം വാങ്ങാതെ പെണ്ണെട്ടു തീരുമാനിച്ചു. ഓ, അത് അതിന് മുമ്പേ തീരുമാനിച്ചു. അതിന് മുമ്പേ തീരുമാനിച്ച കാര്യമാണ്. നീയാണോ? ആണുങ്ങള് അവർ സ്വന്തമായിട്ട് ഭാര്യമാരെ പോറ്റാൻ കഴിവുണ്ടാവുന്ന ആ സമയത്താണല്ലോ അവര് കല്യാണം കഴിക്കേണ്ടത്. അല്ലാതെ ഭാര്യയുടെ വീട്ടുകാരുടെ ചെലവില് കഴിയാന്നുള്ള ഉദ്ദേശത്തിൽ കഴിക്കുന്ന ആൾക്കാരൊന്നുണ്ട്. അതിനൊരു മാറ്റം വരണം. നീ സ്ത്രീധനം ആ തീരുമാനം? സ്ത്രീധനം വാങ്ങത്തില്ല. നീ എങ്ങനെയെല്ലാം തീരുമാനിച്ചായിരുന്നോ? ഞാനും പ്രായമായിട്ടില്ല, എന്നാലും നീ തീരുമാനിച്ചോ? ഓ, ഞാനും വാങ്ങത്തില്ല. വാങ്ങത്തില്ല, അത് നല്ല. നിങ്ങളെ മൂന്ന് പേരെ പിന്നല്ല, നല്ലൊരു കാര്യം. ഞാൻ ഹാൻഡ്സ് ഓഫ് ചെയ്യുന്നു. പിന്നെ സെറ്റ് അങ്ങനെ ആയിരിക്കണം ഇപ്പോഴും. ഓക്കെ, എന്തെങ്കിലും തീരുമാനം എടുത്തോ മനസ്സിൽ സ്വന്തമായിട്ട്? എനിക്ക് മൂന്നാം മക്കളാണ്. ഞാൻ മുമ്പേ എന്റെ മനസ്സിലുണ്ട്, ഒരിക്കലും എന്റെ മക്കളെ കൊണ്ട് സ്ത്രീധനം ചോദിക്കാതെ തന്നെ കല്യാണം കഴിപ്പിക്കണം. ഓക്കെ, എന്റെ ആഗ്രഹം അങ്ങനെ തന്നെ നടക്കട്ടെ. ശരിയോ? ഈ അടുത്ത സമയത്ത് രണ്ടു മൂന്ന് ആത്മഹത്യകളൊക്കെ അറിഞ്ഞില്ല, അറിഞ്ഞില്ലേ? അപ്പൊ എന്തെങ്കിലും തീരുമാനം എടുത്തോ? തീരുമാനം, ഞാൻ കല്യാണം കഴിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. കല്യാണം കഴിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തില്ല. പിന്നെ ആരുടെങ്കിലും എന്തെങ്കിലും ഉപദേശം കൊടുക്കാണ്ടോ? ഉപദേശം, സ്ത്രീധനം കൊടുത്ത് മക്കളെ കിട്ടിക്കാതിരിക്കുക. അതാണ് നിന്റെ ഉപദേശം? ഞങ്ങൾ ആ പൈസ കൊടുത്തവരെ എല്ലാം ജോലിക്ക് പറഞ്ഞു പഠിപ്പിക്കാൻ വേണ്ടി. നീ കുറച്ച് വീടും വസ്തുവൊക്കെ മേടിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യാം. അത്രേ ഉള്ളൂ. അത്രേ ഉള്ളൂ. വെറുതെ കെട്ടിച്ചു കൊടുക്കണമെങ്കിൽ സ്വർണം കൊടുക്കുന്ന ആവശ്യം തരും. എന്റെ ആവശ്യം ഇല്ലല്ലോ. ഓക്കെ, ശരിയാ. ഞാൻ ആദ്യമേ പറയുന്നു, ചോദിക്കുന്നവർക്ക് കെട്ടിച്ചു കൊടുക്കത്തില്ല. ഞാനെനിക്ക് മോളായപ്പോഴേ ഞാൻ തീരുമാനിച്ചതാണ്. ഇപ്പോഴും മാത്രം ഇന്നലെ ഇന്ന് കൊണ്ട് തീരുമാനിച്ചല്ല, മുമ്പേ ഞാൻ തീരുമാനിച്ചു. ഇല്ല, ഞാൻ പണ്ടേ ഇത് തീരുമാനിച്ചു കഴിഞ്ഞതാണല്ലോ. പ്രത്യേകിച്ച് എനിക്കൊരു പുതിയ തീരുമാനം ഇല്ല. എടുത്തു. എന്താണ് തീരുമാനം? സ്ത്രീധനം എന്ന് പറയുന്ന ഒരു ഇനി അത് ചോദിക്കാൻ വരുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ കൊടുക്കൂ. എനിക്കൊരു മോളുണ്ട്. മോളുണ്ട്. മോളെ
സ്ത്രീധനം ചോദിക്കാതെ വരുന്ന ആൾക്ക് മാത്രമേ കെട്ടിച്ചു കൊടുക്കൂ തീരുമാനമെടുത്തു. മാമൻ എന്തെങ്കിലും പറയണ്ടോ? ഞാൻ ചോദിച്ച രണ്ട് ചോദ്യം കേട്ടു പറയാനുള്ള. ഓക്കെ ശരി എന്നാ. സ്ത്രീധനത്തിന് പേര് കുറെ ആത്മഹത്യയിലൊക്കെ ഇറങ്ങി അറിഞ്ഞില്ലേ? അത് നിങ്ങളെ പോലെയുള്ള പയ്യന്മാരല്ലേ കൊണ്ടുവന്ന് കൊല്ലണേ. നമ്മളെ പോലുള്ള നിന്റെ വീട്ടിൽ നിന്ന് ഇപ്പൊ വേറൊന്നുമല്ല, നിന്റെ വീട്ടിൽ നിന്ന് ഒരു പെങ്ങളെ കൊണ്ടുപോകുന്നു. ആ പെങ്ങളെ ഞാൻ അപ്പോഴത്തേ അതന്നെ നിന്റെ വീട്ടിൽ നിന്ന് ഒരു പെങ്ങളെ നീ അയക്കുന്നു വളർത്തി അതിനെ വേറൊരു കുടുംബത്തിൽ ചെല്ലുമ്പോൾ നിന്നെ പോലെ ഒരു പയ്യനെ വിശ്വസിച്ചാണ് അമ്മയെ അച്ഛനും കൊടുക്കുന്നത്. അപ്പൊ എന്റെ മക്കളായാലും ഞാൻ വിശ്വസിച്ച് കൊടുത്തു. അപ്പൊ അവര് കള്ളിനും കഞ്ചാവിനും മദ്യത്തിനും ഒക്കെ അടിമയായി സ്ത്രീയെ അവര് കൊണ്ടുവന്ന് വിൽക്കാനുള്ളതും നോക്കും, രണ്ടാമത് കിട്ടാത്തവരും കൊല്ലും. പുതിയതായിട്ട് തീരുമാനം എടുത്തിട്ടുണ്ടോ? തീരുമാനം ജനങ്ങളെല്ലാം എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ളവരെ കർശനമായിട്ട് അവന്മാരെ ഇതേപോലെ കൊല്ലണം. കൊല്ലണം അത്ര തന്നെ. ശരിയാണ്, അതല്ല ഒന്നും എടുത്തിട്ടില്ല. കാര്യം വെച്ചാൽ അങ്ങനെ പെട്ടെന്ന് നമുക്ക് ചാടിക്കറി ഒന്നും പറയാനൊക്കില്ലല്ലോ. തീരുമാനം അങ്ങനെ ചോദിക്കുന്നത് തെറ്റാണ്. കാര്യം വെച്ചാൽ ആർത്തിക അങ്ങനെ ഓരോ മക്കളെ കാണുമ്പോഴത്തേക്ക് നമുക്ക് ഇന്ന സാധനം വേണം ഇന്നത് വേണം എന്നുള്ള ചോദ്യം വരുമ്പോഴത്തേക്ക് അത് അങ്ങനെ ചോദിക്കാൻ പാടില്ല. പിന്നെ നമ്മളെ മക്കൾക്ക് നമ്മൾ എന്താണ് കൊടുക്കുന്നത് അത് നമ്മളെ ഇഷ്ടമാണ്. മക്കൾക്ക് കൊടുക്കുന്ന എന്താണെന്നുള്ളത് എന്നൊരു അഭിപ്രായമാണ്. മോൾ എന്തെങ്കിലും തീരുമാനം എടുത്തോ? അതൊക്കെ അറിഞ്ഞിട്ട് കൊടുക്കാതെ കിട്ടണമെന്ന് തന്നെയാണ്. പക്ഷെ എന്നാലും തീരുമാനം എടുത്തില്ല. എനിക്ക് സ്ത്രീധനം വേണ്ട എന്ന് തീരുമാനം എടുത്തില്ല. അങ്ങനെ എടുക്കുക, അതാവണം നല്ലത്. അങ്ങനെ സ്ട്രോങ് ആവും അല്ലേ അമ്മ? അവളെ സ്ത്രീധനം എടുത്താൽ അവളെ കെട്ടാൻ പറഞ്ഞ സ്ത്രീധനം കൊടുത്തല്ലേ ഏറ്റവും. അതൊക്കെ ഒരു പഴഞ്ച ഏർപ്പാടാണോ? പുതിയതായിട്ട് ചിന്തിക്കണം. സ്ത്രീധനം കൊടുക്കണ്ട. നമ്മള് ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് കൊടുത്താലും കുഴപ്പമില്ല. മനസ്സിലായോ? അത് കല്യാണം കഴിയുന്നതിന്റെ അന്ന് തന്നെ കൊടുക്കണമെന്നില്ല. ഒരു 10 കൊല്ലം കഴിഞ്ഞിട്ട് കൊടുത്താലും മോള് ഹാപ്പി ആയിട്ട് അത്രയും 10 കൊല്ലം അവൻ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അല്ലാതെ കല്യാണം കഴിക്കുന്നതിന്റെ അന്ന് തന്നെ കൊടുക്കണമെന്നില്ല. അങ്ങനെയല്ലോ ചിന്തിക്കുക. അല്ലാതെ സ്ത്രീ നിങ്ങൾ കൊടുത്തോ, പക്ഷെ 10 കൊല്ലം ഇവള് സന്തോഷമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ മാത്രം. ഓക്കെ ശരി, അങ്ങനെ എന്തെങ്കിലും നല്ല തീരുമാനം എടുക്കാം. ശരി, പേരെങ്ങനെയാ? വേണ്ട മനസ്സിൽ എനിക്ക് രണ്ടാമക്കളാണ്. അപ്പം അങ്ങനെയുള്ള പുരുഷന്മാരെ രക്ഷകർത്താക്കള് കല്യാണം കഴിച്ച് കൊടുക്കാതിരിക്കാനാണ്. എനിക്കൊരു മോൾ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ അങ്ങനെ ചിന്തിക്കുമായിരുന്നു. ഓക്കെ, മക്കൾക്ക് ഒരു കാര്യമുണ്ട്. മോനാണോ? നീ എന്തെങ്കിലും തീരുമാനിച്ചോ? അതായത് ഇത് അറിഞ്ഞിട്ട് എന്തെങ്കിലും തീരുമാനിച്ചോ? സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കുന്നാലും തീരുമാനം എടുത്തോ? അതിനുമ്പേ തീരുമാനിച്ചു പറഞ്ഞ കേട്ടോ. മോൻ അങ്ങനെ തീരുമാനം എടുത്തിട്ടുണ്ട്. കുഴപ്പമുണ്ടോ അതിന്? അവനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൻ ജോലി വാങ്ങിച്ചിട്ട് അവന്റെ ഇഷ്ടത്തിന് ഒരു കല്യാണം കഴിക്കാം. സ്ത്രീധനം വാങ്ങാതെ കല്യാണം കഴിക്കണമെന്ന് ഒരു 5-6 വർഷം മുമ്പേ മനസ്സിലുണ്ടായിരുന്നു. നല്ലൊരു തീരുമാനം, അത് ഒരിക്കലും മാറാതിരിക്കട്ടെ. ഓക്കെ ശരി എന്നാ.